3-layer multi-plug adapter. Trans 3-layer multi-plug adapter. ഈ ഒരു അഡാപ്റ്ററിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് പോർട്ടബിൾ ഡിസൈനിലാണ് ഒരുക്കിയിരിക്കുന്നത്. നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് കയ്യിലെടുത്ത് നടക്കാവുന്ന രീതിയിലാണ് ഇതിന്റെ ഒരു ഡിസൈൻ ഒരുക്കിയിട്ടുള്ളത്. മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതിന്റെ ടവർ ഡിസൈൻ ആണ്. നിങ്ങൾ കാണുന്നത് പോലെ മൂന്ന് സൈഡിൽ ഒരു ടവറിന്റെ രീതിയിലാണ് ഇതിനൊരു ഡിസൈൻ പാറ്റേൺ കൊടുത്തിരിക്കുന്നത്. മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതിന്റെ സേഫ്റ്റി അഡ്ജസ്റ്റബിൾ കോഡ് വയറാണ്. ഓക്കെ, എത്ര ലെങ്ത്തിൽ വേണമെങ്കിലും ഈ ഒരു കോഡ് വയർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. മറ്റൊരു സ്പെഷ്യാലിറ്റി ആയിട്ട് വരുന്നതാണ് 3 ലെയറിലുള്ള ഇൻഡിക്കേറ്റേഴ്സ്. നമ്മളിപ്പം ഇവിടെ ഓൺ ആൻഡ് ഓഫ് ബട്ടൺ വരുന്നുണ്ട്. ഇവിടെ ഓൺ ആൻഡ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓരോ സെപ്പറേറ്റ് ലെയറിന് ഇൻഡിക്കേറ്റർ ആയിട്ടുള്ള സ്വിച്ചസ് വരുന്നുണ്ട്. സെക്കൻഡ് വൺ, തേർഡ് വൺ, ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടുള്ള ഇൻഡിക്കേറ്റർ സ്വിച്ചസ് വരുന്നുണ്ട്. 3 ലെയർ 12 സേഫ്റ്റി സോക്കറ്റ്സ് ആണ് ഈ ഒരു ഡിസൈനിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. 1 2 3 ഹിയർ, 1 2 3 ഹിയർ ആൻഡ് ബാക്ക് സൈഡ് ഇതേപോലെ തന്നെ ടോട്ടൽ 12 3 ലെയർ സോക്കറ്റ്സ് ആണ് റെഡിയാക്കിയിരിക്കുന്നത്. ആൻഡ് അനദർ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതിന്റെ USB പോർട്ടാണ്. 5 വോൾട്ടിൽ വരുന്ന USB പോർട്ടാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇൻ കേസ് നമ്മൾ കയ്യിൽ ചാർജേഴ്സ് ഇല്ല, നമുക്ക് ജസ്റ്റ് USB വയേഴ്സ് ഉപയോഗിച്ച് നമ്മുടെ മൊബൈൽസോ ഏതെങ്കിലും നമുക്ക് ചാർജ് ചെയ്ത് എടുക്കാൻ വേണ്ടി സാധിക്കും. ഫസ്റ്റ് ലെയർ, സെക്കൻഡ് ലെയർ, തേർഡ് ലെയർ, ഓൺ ആൻഡ് ഓഫ് ബട്ടൺ, USB ചാർജിംഗ് പോർട്ട്. ആൻഡ് മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതിന്റെ റീസെറ്റ് ബട്ടൺ ആണ്. സേഫ്റ്റി റീസെറ്റ് ബട്ടൺ. നമുക്ക് കാണാൻ സാധിക്കും ഇത് അത്രയും ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് തന്നെ എവിടെ വേണമെങ്കിലും നമുക്ക് എടുത്തുകൊണ്ട് നടക്കാൻ തക്ക രീതിയിലാണ് ഇതിന്റെ ഒരു ഡിസൈൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ വീടുകളിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഓഫീസുകളിൽ, ഹോസ്പിറ്റൽ, ലാബുകൾ, അങ്ങനെ എവിടെ വേണമെങ്കിലും നമുക്ക് വെക്കാൻ തക്ക രീതിയിലാണ് ഇതിന്റെ ഒരു ഡിസൈൻ നിർവഹിച്ചിരിക്കുന്നത്. ട്രാൻസ് 3-ലെയർ മൾട്ടി-പ്ലഗ് അഡാപ്റ്റർ മാർക്കറ്റ് വില 1890 രൂപ. ട്രാൻസ് നിങ്ങൾക്ക് നൽകുന്ന വില 1390 രൂപ മാത്രം. നിങ്ങൾ സേവ് ചെയ്യുന്നു 500 രൂപ. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ലഭിക്കാൻ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു മിസ് കോൾ ചെയ്യുക. ഷോപ്പ് ആൻഡ് വിൻ 2020 ബമ്പർ ഓഫർ. ട്രാൻസ്മാർട്ട് ഉൽപ്പന്നങ്ങൾ വാങ്ങൂ, വമ്പിച്ച സമ്മാനങ്ങൾ സ്വന്തമാക്കൂ. ബമ്പർ സമ്മാനം 9990 രൂപ വിലയുള്ള ഇൻഫിനിറ്റി ഡയമണ്ട് വാച്ച് 2 പേർക്ക്, 2690 രൂപ വിലയുള്ള 8 പീസസ് നോൺ സ്റ്റിക് കുക്ക് വെയർ സെറ്റ് 3 പേർക്ക്, 1099 രൂപ വിലയുള്ള സ്വീപ്പ് ഡ്രാഗ് ഓൾ ഇൻ വൺ 25 പേർക്ക്, 800 രൂപ വിലയുള്ള പേഴ്സണൽ കെയർ കിറ്റ് 30 പേർക്ക്. ഉടൻ താഴെ കാണുന്ന നമ്പറിൽ മിസ്ഡ് കോൾ ചെയ്യൂ, സമ്മാനങ്ങൾ നേടൂ.